അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സെവൻത് ക്വസ്റ്റ്യൻ, കുട്ടികളുടെ ശരീരഭാരം 36 കിലോഗ്രാം. ഒരു കുട്ടിയെ ഒഴിവാക്കി ശരാശരി നോക്കിയപ്പോൾ ശരാശരി 37 കിലോഗ്രാമായി. ഒഴിവാക്കിയ കുട്ടിയുടെ ഭാരം എത്ര? ഇവിടെ 35 കിലോഗ്രാം, 34 കിലോഗ്രാം, 32 കിലോഗ്രാം, 30 കിലോഗ്രാം എന്നിങ്ങനെ തന്നിട്ടുണ്ട്. നമുക്ക് ചെയ്തു നോക്കാം. കുട്ടികളുടെ ശരാശരി ഭാരം തന്നിട്ടുണ്ട്. അതായത് ആവറേജ് വെയ്റ്റ് ഓഫ് ചിൽഡ്രൻ ഈസ് 36 കിലോഗ്രാം. ഇവിടെ നമുക്ക് എഴുതാം 36 കിലോഗ്രാം ആണ് ആവറേജ് വെയ്റ്റ്. ആവറേജ് വെയ്റ്റ് ഒരു കുട്ടിയെ ഒഴിവാക്കി അപ്പോൾ ഈ 36 എന്നത് ടോട്ടൽ വെയ്റ്റ് ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് ചിൽഡ്രൻ ആണ് 36. അതായത് ആകെ കുട്ടികളുടെ ഭാരത്തിൽ നിന്നും അത് നമുക്കറിയിട്ടില്ല, അതുകൊണ്ട് എക്സ് എന്ന് കൊടുക്കാം. ആകെ കുട്ടികളുടെ ഭാരത്തിൽ നിന്നും കുട്ടികളുടെ എണ്ണം ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഡിവൈഡഡ് ബൈ കുട്ടികളുടെ എണ്ണം. ഇവിടെ 7 കുട്ടികൾ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ 7 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 36 ലഭിക്കുന്നത്. ഇനി അതിൽ നിന്നും ഒരു കുട്ടിയെ മാറ്റിയപ്പോൾ ശരാശരി വെയ്റ്റ് എന്ന് പറയുന്നത് 37 ആണ്. അതായത് 37 ആവറേജ് വെയ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റ് ഈസ് ഈക്വൽ ടു എക്സ് ബൈ എക്സ് എന്ന് പറയുന്നത് ടോട്ടൽ വെയ്റ്റ് ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് ചിൽഡ്രൻ. നമ്പർ ഓഫ് ചിൽഡ്രൻ ഇവിടെ ഒരു കുട്ടിയെ ഒഴിവാക്കിയത് കൊണ്ട് 6. ഇനി കാണേണ്ടത് ഒഴിവാക്കിയ കുട്ടിയുടെ ഭാരം എത്രയെന്ന് കാണണം. ഇവിടത്തെ ടോട്ടൽ വെയ്റ്റിൽ നിന്നും 7 കുട്ടികളുടെ ടോട്ടൽ വെയ്റ്റിൽ നിന്നും 6 കുട്ടികളുടെ ടോട്ടൽ വെയ്റ്റ് കുറച്ചാൽ ആ ഒഴിവാക്കിയ ഒരു കുട്ടിയുടെ ടോട്ടൽ വെയ്റ്റ് കിട്ടും. ഒന്നും കൂടെ പറയാം, എക്സ് ബൈ 7 എന്ന് പറയുന്നത് സിന്ന് ഇവിടെ പറഞ്ഞേക്കുന്നത് 7 കുട്ടികളുടെ ആകെ വെയ്റ്റാണ്. 7 കുട്ടികളുടെ ആകെ വെയ്റ്റായ ഈ എക്സ് കണ്ടുപിടിച്ചാൽ അതിൽ നിന്നും 6 കുട്ടികളുടെ ആകെ വെയ്റ്റായ എക്സിനെ കുറയ്ക്കുമ്പോൾ ആ ഒഴിവാക്കിയ ഒരു കുട്ടിയുടെ വെയ്റ്റ് കിട്ടും. 7 കുട്ടികളുടെ ടോട്ടൽ വെയ്റ്റ് എക്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? എക്സ് ഈസ് ഈക്വൽ ടു 36 ഇൻറ്റു 7 എന്ന് പറഞ്ഞാൽ എത്രയാ ആയ 6 7 42 സിസ്റ്റം 4 ഇവിടെ 7 3 21 21 4 25 252. 36 7 കൊണ്ട് ഗുണിക്കുമ്പോൾ 7 കൊണ്ട് 6 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6 7 42 6 ഇൻറ്റു 7 42. അതിലെ 4 ബാലൻസ് ഉണ്ട്. 7 ഇൻറ്റു 3 21 21 + 4 = 25. അതേപോലെ ഇവിടെ ചെയ്തു നോക്കാം. എക്സ് ഈസ് ഈക്വൽ ടു 37 ഇൻറ്റു 6 = 6 കൊണ്ട് 7 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 42 42 ഇല 2 ബാലൻസ് 4. അപ്പോൾ പിന്നെ ഇവിടെ 6 കൊണ്ട് 3 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6 3 6 ഇൻറ്റു 3 18 18 + 4 22. ഇനി എന്ത് ചെയ്യണം? ഈ 252 നിന്നും 222 മൈനസ് ചെയ്യണം. മൈനസ് ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ വെയ്റ്റ് കിട്ടും. വെയ്റ്റ് ഓഫ് എക്സസ് ആയ കുട്ടിയുടെ വെയ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 252 - 222 എത്രയാ? 0. 2 - 2 = 0. 5 - 2 = 3. 5 - 2 - 2 = 0. അതായത് 30. അപ്പോൾ ഒഴിവാക്കിയ കുട്ടിക്ക് 30 വെയ്റ്റ്, കിലോഗ്രാം വെയ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഡി ആണ് നമ്മുടെ ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 30 പീപ്പിൾസ് ആവറേജ് ഏജ് ഈസ്
35 in this 20 average age is 20 how much is the remaining average age 30 പേരുടെ ശരാശരി വയസ്സ് 35 അതിൽ 20 പേരുടെ ശരാശരി വയസ്സ് 20 ബാക്കിയുള്ളവരുടെ ശരാശരി വയസ്സ് എത്ര 30 പേരുടെ ശരാശരി വയസ്സ് ഇതേപോലെ തന്നെ ചെയ്യാം ഇവിടെ എണ്ണം തന്നിട്ടുണ്ട് ആവറേജ് വെയിറ്റ് തന്നിട്ടുണ്ട് പക്ഷേ 30 പേരുടെ ടോട്ടൽ വെയിറ്റ് തന്നിട്ടില്ല അത് നമുക്ക് ഇതേപോലെ കണ്ടെത്താം ഇവിടെ ചെയ്തതുപോലെ കണ്ടെത്താം പിന്നെ 20 പേരുടെ ശരാശരി വയസ്സ് തന്നിട്ടുണ്ട് അവിടെ 20 പേരുടെ ടോട്ടൽ വെയിറ്റ് തന്നിട്ടില്ല അതും നമുക്ക് ഇവിടെ ചെയ്ത മാർഗം ഉപയോഗിച്ച് കണ്ടെത്താം എന്നിട്ട് രണ്ടിൻ്റെയും ഡിഫറൻസ് എടുക്കുമ്പോൾ ബാക്കിയുള്ളവരുടെ ശരാശരി വയസ്സ് ടോട്ടൽ വയസ്സ് കിട്ടും ബാക്കിയുള്ളവരുടെ ടോട്ടൽ വയസ്സ് കിട്ടും അതിൽ നിന്നും എത്ര 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശരാശരി വയസ്സ് കിട്ടും ഇവിടെ ടോട്ടൽ വയസ്സ് കിട്ടിയതിൽ നിന്നും ബാക്കിയുള്ളത് 30 ൽ നിന്ന് 20 കുറയ്ക്കുന്നതാണ് അതായത് 10 പേരുടെ ടോട്ടൽ വയസ്സാണ് നമുക്ക് കിട്ടുന്നത് ഇവിടെ നമുക്ക് ഒരാളുടെ ടോട്ടൽ വയസ്സാണ് കിട്ടിയത് കാരണം ഒരാളിനെ കുറച്ചോളൂ ഇവിടെ 10 പേരുടെ ശരാശരി വയസ്സ് കിട്ടും അതിൽ നിന്നും 10 ഡിവൈഡ് അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 പേരുടെ ശരാശരി വയസ്സ് കിട്ടും ചെയ്തു നോക്കാം 35 എന്ന് പറയുന്നത് എക്സ് ബൈ 30 ആണ് അതായത് എക്സ് ഈസ് ഈക്വൽ ടു 30 × 35 എത്ര ലഭിക്കും 10 നെ 35 കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നത് 1050 ആണ് 35 എന്ന് പറയുന്നത് 30 പേരുടെ ശരാശരി വയസ്സാണ് അതായത് ടോട്ടൽ വയസ്സ് ഡിവൈഡഡ് ബൈ 30 = 35 അതിൽ നിന്നും ടോട്ടൽ വയസ്സ് എന്ന് പറയുന്നത് 1050 എന്ന് കിട്ടി ഇനി നമുക്ക് കാണേണ്ടത് 20 പേരുടെ ടോട്ടൽ വയസ്സാണ് അതായത് 20 പേരുടെ ശരാശരി വയസ്സ് 20 അതായത് സമയം 20 = x/20 20 = x/20 then x = 20 × 20 = എത്ര കിട്ടും 400 ഇനി നമുക്ക് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ 30 - 20 30 കുട്ടി ആളുകളിൽ നിന്നും 20 ആളുകൾ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന 10 ആളുകളുടെ ടോട്ടൽ ഏജ് എന്ന് പറയുന്നത് 1050 നിന്നും 400 കുറയ്ക്കുമ്പോഴാണ് 500 നിന്ന് 400 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും 650 1050 നിന്നും 450 - 400 = 650 കിട്ടും ഈ 650 ആകെ വയസ്സാണ് ടോട്ടൽ ഏജ് ആണ് ഈ ടോട്ടൽ ഏജിനെ ഈ 650 ടോട്ടൽ ഏജിനെ 10 കൊണ്ട് 10 ആണ് ആളുകളുടെ എണ്ണം ആ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആവറേജ് ഏജ് കിട്ടും അതായത് ആവറേജ് ഏജ് = 650 / 10 = 65 ആവറേജ് ഏജ് 65 ആണ് ഇവിടെ ചോദ്യത്തിൽ 65 ആൻസർ ഇല്ല അപ്പോൾ ഈ ചോദ്യത്തിൽ എവിടെയോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് മിസ്റ്റേക്ക് നമുക്ക് തന്നെ കണ്ടെത്താം എവിടെയായിരിക്കും മിസ്റ്റേക്ക് വന്നിട്ടുള്ളതെന്ന് കണ്ടെത്തുക ഇവിടെ ആൻസറായിട്ട് തന്നിട്ടുള്ളത് 30, 40, 41, 31 ഇവിടെ ഈ 20, 30 ആയാൽ 30 ഇവിടെ ഈ 20 സ്ഥാനത്ത് 30 ആണെങ്കിൽ ഇവിടെ ചെയ്തു നോക്കാം 20 × 30 = 600 ദെൻ റിമൈനിങ് ഈസ് ഈക്വൽ ടു 1050 നിന്നും 600 പോയാൽ ബാക്കി 450 / 10 = 45 വരും 40 ആൻസർ വരണമെങ്കിൽ ഇവിടെ 35 × 30 = 30 ആണെങ്കിൽ ചെയ്തു നോക്കാം 30 = 900 900 കുറയ്ക്കുമ്പോൾ ഇവിടെ 300 കിട്ടും
മുന്നൂറിൽ നിന്നും 10 ഡിവൈഡ് ചെയ്യുമ്പോൾ 30 ആൻസർ കിട്ടും. അതായത് ഇവിടെ 30 പേരുടെ ശരാശരി വയസ്സ് ഇവിടെ 30 വരണം, 20 പേരുടെ ശരാശരി വയസ്സും 30 വരണം. എന്നാൽ ഇവിടെ 30 ആൻസർ കിട്ടും. അല്ലാതെ ആണെങ്കിൽ ഈ രീതിയിലാണെങ്കിൽ ഈ ചോദ്യം തെറ്റാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 6 തുടർച്ചയായ 5 ഗുണിതങ്ങളുടെ തുക 120 ആയാൽ സംഖ്യ വിച്ച് ഈസ് ദ ലാർജസ്റ്റ് മൾട്ടിപ്ലിക്കേഷൻ നമ്പർ. നമുക്കിവിടെ 6 ഗുണിതങ്ങൾ എഴുതി നോക്കാം. 6, 12, 18, 6, 12, 18, 24, 30, 36. അപ്പോൾ ഈ തുടർച്ചയായ 6 മൾട്ടിപ്ലിക്കേഷൻ തന്നെ ഒന്ന് കൂട്ടി നോക്കുമ്പോൾ 120 കിട്ടുന്നുണ്ടല്ലോ. 6, 4, 10, 10, 10, 20, 25 ഗുണിതങ്ങൾ മതി, 36 വേണ്ട. 6, 8, 2, 10, 10, 20 2, 4, 6, 6, 3, 9. ഇതിൻ്റെ കൂടെ അടുത്ത മൾട്ടിപ്ലിക്കേഷനായ 36 കൂട്ടിയിട്ട് നമുക്ക് ഈ 6 അങ്ങ് കുറയ്ക്കാം. ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്നറിയാമോ? 90 കൂടെ 30 കൂട്ടുമ്പോൾ 120 കിട്ടും. 30 കൂട്ടണമെങ്കിൽ നമുക്കിവിടെ ഒരു 36 കൂട്ടിയിട്ട് ആദ്യത്തെ 6 കുറയ്ക്കാം. അപ്പോൾ ഈ 90 എന്നുള്ളത് 120 ആവും. ഇപ്പോൾ 6 തുടർച്ചയായ 5 മൾട്ടിപ്ലിക്കേഷൻ വന്നു, അതിൻ്റെ തുക 120 എന്ന് കിട്ടി. ഇനി ചോദിച്ചിട്ടുള്ളത് വലിയ സംഖ്യ ഏത്? വലിയ സംഖ്യ 36.